ഇപ്പോൾ സമയം 2:25. 2:45 സ്കൂൾ വിടും. ഏകദേശം 10 മിനിറ്റ് നടക്കാനുള്ള ദൂരമുണ്ട് ഇവിടെ നിന്നും സ്കൂളിലേക്ക്. രാവിലെ മുതൽ നല്ല മഴയായിരുന്നു. മുറ്റം നല്ലപോലെ മഴ പെയ്ത് കുളമായി കിടക്കുകയാണ്. മഴ പെയ്യാൻ വീണ്ടും സാധ്യതകളുള്ളതുകൊണ്ട് എല്ലാവിധ സന്നാഹങ്ങളും ധരിച്ചാണ് ഇന്ന് സ്കൂളിലേക്ക് പോകുന്നത്. ഇപ്പോഴും ചാറ്റൽ മഴയുണ്ട്, ചെറുതായിട്ടേ ഉള്ളൂ. മഴയും കാറ്റും കാരണം പൂക്കളെല്ലാം താഴെ വീണ് കിടക്കുന്നു. വൃത്തിയാക്കാനൊന്നും പറ്റിയില്ല. മഴ കാരണം വെളിയിലേക്ക് നോക്കാൻ കൂടി പറ്റുന്നില്ല. ഒരുപാട് തിരക്കുള്ള റോഡൊന്നുമല്ല നമ്മുടെ വീടിൻ്റെ മുൻപിലുള്ളത്. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ വലിയ വലിയ വാഹനങ്ങളൊക്കെ കാണാം, അത്രമാത്രം. വലിയ ഒരു വണ്ടി അതിലേ വന്ന് തിരിയുന്നുണ്ട്. മിക്കവാറും ഇതുപോലുള്ള വാഹനങ്ങളെല്ലാം വരും. തമ്പുരുവിൻ്റെ ക്ലാസ്മേറ്റ്സിൻ്റെ വീടാണ് ഇപ്പോൾ കണ്ടത്. അനാവശ്യമായ ശാരീരിക അധ്വാനങ്ങളൊന്നും ഇവിടെ ആവശ്യമില്ല. എല്ലാവിധ സംവിധാനങ്ങളും അത്യാവശ്യം ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ പ്രവർത്തിക്കും. മഴ പെയ്യാനുള്ള ചാൻസ് വളരെ അധികമുണ്ട്. നല്ലപോലെ ഇരുണ്ട് മൂടി നിൽക്കുന്നു. ഇതൊരു വാഴയാണ്. വാഴ കുലച്ച് നിൽക്കുന്നു. ഞാവൽപ്പഴമാണോ എന്ന് എനിക്ക് ഉറപ്പില്ല. അതുപോലെ തോന്നിക്കുന്ന എന്തോ ഒരു പഴം. വലിയൊരു മരവുമാണ്. മഴയില്ലെങ്കിലും മഴയുണ്ടെങ്കിലും ഇടയ്ക്കിടയ്ക്ക് വെയിൽ കാണാം. പക്ഷെ മഴ പെയ്യാനുള്ള സാധ്യത നല്ലപോലെ കാണിക്കുന്ന മേഘങ്ങളാണ് തലയ്ക്ക് മുകളിൽ മുഴുവൻ. തമ്പുരുവിൻ്റെ സ്കൂളെത്തി. സ്കൂൾ സമയം ആയിക്കഴിഞ്ഞാൽ പിന്നെ മുഴുവൻ വാഹനങ്ങളാണ്. ഈ റോഡ് മുഴുവൻ ബ്ലോക്കാണ്. സീബ്ര ലൈൻ വഴിയാണ് എല്ലാ കുട്ടികളെയും റോഡ് ക്രോസ് ചെയ്യിപ്പിക്കുന്നത്. മുതിർന്ന 2 കുട്ടികൾ 2 സൈഡിലുമായിട്ട് നിൽക്കും. ഓഫീസിലെ ഒരു സ്റ്റാഫും കാണും. എല്ലാ കുട്ടികളെയും അവർ സീബ്ര ലൈൻ വഴി അങ്ങോട്ടും ഇങ്ങോട്ടും കടത്തി വിടും. വാഹനങ്ങളെല്ലാം വളരെ ക്ഷമാപൂർവ്വം കുഞ്ഞുങ്ങൾ പോകുന്നതും നോക്കി അവിടെ കിടക്കും. ഈ കെട്ടിടത്തിലാണ് തമ്പുരുവിൻ്റെ ക്ലാസ്. പാർക്കൊക്കെ തൊട്ട് മുന്നിൽ തന്നെയുണ്ട്. കുട്ടികൾ ഓരോരുത്തരായിട്ട് വെളിയിലേക്ക് വരുന്നുണ്ട്. തമ്പുരു എത്തിയില്ല. വീഡിയോ എടുക്കുന്നത് കണ്ട് തമ്പുരു അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി നടക്കുന്നു. എന്തായാലും പ്രതീക്ഷിച്ച പോലെ തന്നെ തിരിച്ചു വന്നപ്പോൾ അത്യാവശ്യം നല്ല മഴ പെയ്തു. ഏകദേശം നല്ല രീതിയിൽ തന്നെ ഞങ്ങൾ നനഞ്ഞാണ് വീട്ടിലെത്തിയത്. ഇവിടുത്തെ കുട്ടികൾക്ക് മഴയൊന്നും ഒരു പ്രശ്നമേ അല്ല. അവർ നനഞ്ഞ് അങ്ങനെ